ചുമമരുന്ന് കഴിച്ച കുട്ടികൾ മരിച്ച സംഭവത്തിൽ സംസ്ഥാനങ്ങളുടെ അടിയന്തര യോഗം വിളിച്ചിരിക്കുന്നു. കേന്ദ്ര സർക്കാർ വൈകിട്ട് ഓൺലൈനായി ചേരുന്ന യോഗത്തിൽ മരുന്ന് വിതരണത്തിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണോ എന്നതിലടക്കം തീരുമാനമുണ്ടാകും. മധ്യപ്രദേശിൽ ഇന്നലെ 2 കുട്ടികൾ കൂടി മരിച്ചതോടെ മരണസംഖ്യ 14 ഉയർന്നു. മരുന്ന് നിർദ്ദേശിച്ച ഡോക്ടറെ അറസ്റ്റ് ചെയ്തു. വിവിധ സംസ്ഥാനങ്ങളിലായി ചുമമരുന്ന് കഴിച്ച് കൂടുതൽ കുട്ടികൾ മരിക്കുകയും കേരളത്തിലടക്കം വിതരണം ചെയ്ത കഫ് സിറപ്പിൽ വിഷാംശം സ്ഥിരീകരിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം സംസ്ഥാനങ്ങളുടെ അടിയന്തര യോഗം വിളിച്ചത്. വൈകിട്ട് 4 മണിക്ക് കേന്ദ്ര ആരോഗ്യ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഓൺലൈനായാണ് യോഗം ചേരുന്നത്. മധ്യപ്രദേശിലെ ചിന്ദ്വാരയിലാണ് ഇന്നലെ മരുന്ന് കഴിച്ച 2 കുട്ടികൾ കൂടി മരിച്ചത്. ഇതോടെ മധ്യപ്രദേശിൽ ആകെ മരിച്ച കുട്ടികളുടെ എണ്ണം 11ആയി. ചിന്ദ്വാരയിലെ കുട്ടികൾക്ക് വിഷാംശമടങ്ങിയ കോൾഡ്രിഫ് കഫ് സിറപ്പ് നൽകാൻ നിർദ്ദേശിച്ച പരാസയിലെ സിവിൽ ആശുപത്രി ഡോക്ടറായ പ്രവീൺ സോണിയാണ് അറസ്റ്റിലായത്. പിന്നാലെ ഇയാളെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. ഡോക്ടറുടെ സ്വകാര്യ ക്ലിനിക്കിലെത്തിയ കുട്ടികൾക്കാണ് ഈ മരുന്ന് നിർദ്ദേശിച്ചതായി കണ്ടെത്തിയിട്ടുള്ളത്. ഡോക്ടർക്കെതിരെയും മരുന്ന് ഉൽപ്പാദിപ്പിച്ച ശ്രേഷൻ ഫാർമ കമ്പനിക്കെതിരെയും നേരത്തെ മധ്യപ്രദേശ് പോലീസ് കേസെടുത്തിരുന്നു. അതിനിടെ ചിന്ദ്വാരയിൽ സെപ്റ്റംബർ ആദ്യവാരം മുതൽ കുട്ടികളുടെ മരണം റിപ്പോർട്ട് ചെയ്തിട്ടും അധികൃതർ നടപടിയെടുക്കാൻ വളരെ വൈകിയെന്ന വിവരവും പുറത്തുവന്നു. കാഞ്ചീപുരത്തെ ഫാക്ടറിയിലടക്കം പരിശോധന നടത്തി തെളിവുകൾ ശേഖരിക്കുന്നതിനായാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ മധ്യപ്രദേശ് പോലീസ് നിയോഗിച്ചത്. സംഘം ഉടൻ തമിഴ്നാട്ടിലേക്ക് തിരിക്കും. SIT का गठन IG जोन साहब के द्वारा किया गया है और वो टीम जो है തമിഴ്നാട് भी जाएगी. അതേസമയം രാജസ്ഥാനിൽ വിതരണം ചെയ്ത മരുന്നുകളുടെ പരിശോധനാ ഫലം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ജയ്പൂർ ആസ്ഥാനമായുള്ള കെയ്സൺ ഫാർമ നിർമ്മിച്ച് വിതരണം ചെയ്ത മരുന്നുകളാണ് രാജസ്ഥാനിൽ വിതരണം ചെയ്തത്. ഈ കമ്പനിയുടെ 19 മരുന്നുകളുടെ വിൽപ്പന നിരോധിച്ചിട്ടുണ്ട്. കുട്ടികളുടെ മരണത്തിന് കാരണം സർക്കാരിന്റെ വീഴ്ചയാണെന്ന വിമർശനം പ്രതിപക്ഷം ശക്തമാക്കി. ബ്രേക്ക് ഓയിൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് മരുന്നിൽ കണ്ടെത്തിയതെന്ന് മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി കമൽനാഥ് വിമർശിച്ചു. ഏഷ്യാനെറ്റ് ന്യൂസ്, ദില്ലി.